ഹായ് എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിനി അനിൽ. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പക്കോടയാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിൽ എന്തൊക്കെ ഐറ്റം വേണമെന്ന് നമുക്ക് നോക്കാം. ചുവന്നുള്ളി ഒരു 10-15 ഉപയോഗിച്ചിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഉപ്പ്, ഇതെല്ലതും കൂടി നല്ലോണം കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഒരു കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പില ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്, പ്രത്യേക മണവും ഉണ്ടാവും. പിന്നെ അടുത്ത് നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ്. കടലപ്പൊടി ഒരു 4 ടേബിൾ സ്പൂണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ 4 ടേബിൾ സ്പൂൺ, ഒരു ചെറിയ അളവ് മാത്രമാണ് ഇതിൽ കാണിക്കുന്നുള്ളൂ. നമുക്ക് കടലപ്പൊടി 4 ടേബിൾ സ്പൂൺ ഉപയോഗിച്ചതിന് ശേഷം അടുത്ത് വേണ്ടത് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഉപയോഗിക്കാം. മുളക് പൊടിയുടെ അളവ് നിങ്ങൾക്ക് നിശ്ചയിക്കാം, കാരണം നമ്മൾ പച്ചമുളക് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അരിപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. അത് നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. കടലപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാതും കൂട്ടി നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അടുത്തത് കുറേശ്ശെ വെള്ളം ഉപയോഗിക്കുക. വെള്ളം ഉപയോഗിച്ച് യോജിപ്പിക്കുക. നല്ലോണം ലൂസായി പോവരുത്. ലൂസായി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. നമ്മൾ അത് കുറേ വെള്ളമായി പോകാനും പാടില്ല, എന്നാലോ നല്ല കട്ടിയാവാനും പാടില്ല. അങ്ങനെ നമ്മളിൽ അതൊരു പ്രത്യേക അളവിൽ കുറേശ്ശെ വെള്ളം ഉപയോഗിച്ച് യോജിപ്പിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. കുറേശ്ശെ ഉപയോഗിച്ചിട്ട് അത് യോജിപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് നമുക്ക് തന്നെ ഉണ്ടാക്കാം. അത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചീഞ്ഞട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒരു 4-5 ടേബിൾ സ്പൂൺ മതിയാവും. കുറച്ച് അളവിലാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ കുറേശ്ശെ നമ്മളത് വെളിച്ചെണ്ണയിലേക്ക് നുള്ളി ഇടുകയാണ് ചെയ്യുന്നത്. അത് നല്ല മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക മണവും ഒരു ടേസ്റ്റുമാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാനാണ് ഞാൻ പറയുന്നത്. കാരണം അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരണമെങ്കിൽ അത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. നമുക്ക് അധികം നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിൻ്റെ മണവും ഗുണവും ഒന്ന് വേറെ തന്നെയാണ്. നമുക്ക് അത് നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക മണം, അകത്തൊക്കെ നല്ലൊരു മണമാണ്. ആ വേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകും വേപ്പിൻ്റെ ഇലയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് അധികവും. നമ്മളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല മൊരിഞ്ഞ് ഗോൾഡൻ കളറാവുന്ന വരെ നമുക്ക് വെളിച്ചെണ്ണയിൽ ഇട്ട് മൊരിച്ചെടുക്കാം. അത് ഒരു ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മറിച്ചിട്ടിട്ട് നമുക്ക് ഓരോ ബാച്ചായിട്ട് ഇത് മൊരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് തുടർന്നും ഇതേപോലത്തെ വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. താങ്ക് യു.